നമുക്കറിയാം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ളൊരു മേഖല സ്വർണ്ണ വ്യാപാര മേഖലയാണ്. കേരളത്തിലെ മൊത്തം സ്വർണ്ണ വ്യാപാര മേഖലയുടെ ടേൺ ഓവർ അനുസരിച്ചുള്ള വരുമാനം യഥാർത്ഥത്തിലെ നികുതി സംസ്ഥാന ഗവൺമെൻറ് ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവമായൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് സ്വർണ്ണാഭരണങ്ങളുടെ വിപണനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന നികുതി ചോർച്ച തടയുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് എന്ത് നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? സാർ, സ്വർണ്ണ വ്യാപാര മേഖലയ്ക്ക് നിലവിൽ സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിന്ന് കിട്ടുന്ന കൃത്യമായ കണക്ക് ഈ അതിന് HSN നമ്പർ വഴിയല്ല സാധാരണ അതിൻ്റെ കോഡ്, ആ HSN കോഡുകൾ അങ്ങനെ ഇല്ല. ഓരോ ഉൽപ്പന്നം എന്ന നിലയിൽ സ്വർണ്ണ വ്യാപാര മേഖലയിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും വ്യത്യസ്തമായൊരു സാഹചര്യവും വരുമാനത്തിൻ്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. അത് നേരത്തെ 5% അവരുടെ നികുതി, പിന്നീട് GST വന്നതിന് ശേഷം അത് 3%, അതിനകത്ത് 1.5% സംസ്ഥാനം കിട്ടുന്നത്. ഈ മേഖലയിൽ വലിയ വിലപിടിപ്പുള്ളൊരു ഒരു ഉൽപ്പന്നം എന്ന നിലയിൽ മറ്റൊരു സ്ഥലത്തുള്ളതുപോലെ ഇ-വേ ബില്ല് വഴി കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇ-വേ ബില്ലില്ല സ്വർണ്ണത്തിന്. അപ്പോൾ സ്വർണ്ണത്തിന് ഇ-വേ ബില്ലില്ല, അതിന് പറയുന്ന ന്യായം ഇപ്പോൾ ബോംബെയിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ സ്വർണം വരുമ്പോൾ ആ സ്വർണത്തെപ്പറ്റി ഇ-വേ ബില്ല് നേരത്തെ വന്നു കഴിഞ്ഞാൽ അത് വിലയേറിയ ഉൽപ്പന്നമായതുകൊണ്ട് വഴിയിൽ തട്ടിയെടുക്കാനും ആക്രമണമൊക്കെ വരാം എന്നൊക്കെയുള്ള ന്യായമാണ്. അപ്പോൾ അത് രഹസ്യമായിട്ട് എങ്ങനെ പരസ്യപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റില്ല. എന്നാൽ ഇത് സംബന്ധിച്ച് കേരളം നിരന്തരമായി അക്കാര്യത്തിന് ഇടപെട്ട് GST കൗൺസിൽ തന്നെ ഇ-വേ ബില്ലിൻ്റെ കാര്യത്തിനകത്ത് ഒരു ഒരു സംഗതി ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് വെച്ചാൽ ഈ ഇൻട്രാസ്റ്റേറ്റ് അവരംഗീകരിക്കുന്നില്ല. ഇൻട്രാസ്റ്റേറ്റ് സ്റ്റേറ്റിനകത്തുള്ളത് മാത്രമേ അംഗീകരിക്കാമെന്ന് നിരന്തര സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. ഈ സ്വർണ്ണമെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഉൽപ്പന്നമായതുകൊണ്ട് കണ്ടുപിടിക്കാനുള്ള പ്രശ്ങ്ങളുണ്ട്. എയർപോർട്ടുകളിൽ നിന്ന് ഇറങ്ങിപ്പോയി ഇതിൻ്റെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് കുറേയേറെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ സംസ്ഥാന GST ഡിപ്പാർട്ട്മെൻറ്റ് കുറേയേറെ ഓപ്പറേഷൻസ് നടത്തിയിട്ടുണ്ട്. 30 സ്വർണ്ണക്കടകളിൽ ഒരുമിച്ച് നടത്തിയ ഒരു റെയ്ഡ് ഈ അടുത്ത കാലത്ത് നടത്തുന്നു. റെയ്ഡല്ല, പരിശോധനയാണ്. വളരെ കൃത്യമായിട്ട് ഈ ഡീറ്റെയിൽസ് എല്ലാം കൂടെ കളക്ട് ചെയ്യണം. ഇവരുടെ സോഫ്റ്റ്വെയറിലാണ് അക്കൗണ്ടിങ്ങൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് കണ്ടെടുത്താൽ. മറ്റൊരു ഉൽപ്പന്നം പോലല്ല ഒളിപ്പിച്ച് വെച്ചേക്കുന്ന എളുപ്പം. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 30 കടകളിൽ നടത്തിയത് കുറേയേറെ റെയ്ഡുകൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ടുള്ള വരുമാന വർധനയൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഈ മേഖലയിൽ കേന്ദ്രത്തിനകത്ത് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ സ്വർണ്ണക്കച്ചവടത്തിന് സ്വർണം കച്ചവടം ചെയ്യുമ്പോൾ നേരിട്ട് തന്നെ അവിടുന്ന് ബില്ലടിക്കുമ്പോൾ തന്നെ സോഫ്റ്റ്വെയറിലേക്ക് വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരേണ്ടതാണ്. പിന്നെ നികുതി കൂടുതൽ വരാനുണ്ട്, നികുതി കിട്ടാൻ ഈ കാര്യങ്ങളുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഡാറ്റ നോക്കുമ്പോൾ HSN നമ്പറില്ല. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ നിരന്തരമായ ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനൊരു കാര്യത്തിലേക്ക് നമുക്ക് പിന്നെ ഇൻട്രാസ്റ്റേറ്റിൻ്റെ ഈ വേവലിൻ്റെ കാര്യത്തിൽ വന്നത്. അപ്പോൾ അക്കാര്യത്തിനകത്ത് ഇടപെടുന്നുണ്ട്, കുറേയേറെ പരിശോധനകൾ കൃത്യമായി നടക്കുന്നുണ്ട്. അതിൻ്റെ കുറേയേറെ മെച്ചമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്.